ടച്ചിങ്സ് ദ ഫയറി ഫീൽ ഓഫ് കേരള സ്പൈസസിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ചിക്കൻ ഡിഷാണ്. നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള പെപ്പർ ചിക്കനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് വിത്ത് ഗ്രേവി അല്ല, ഫ്രൈ ആണ്. അപ്പോൾ പെപ്പർ ചിക്കൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ ഇന്നത്തെ ഡിഷിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇന്നത്തെ ഡിഷ് ഉണ്ടാക്കിയേക്കുന്നത് ഞാനല്ല. ഇന്നത്തെ ഡിഷ് ഉണ്ടാക്കിയേക്കുന്നത് എൻ്റെ മദർ ഇൻ ലോ ആണ് ഉണ്ടാക്കിയേക്കുന്നത്. മദർ ഇൻ ലോ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയും പ്രിപ്പറേഷനും എല്ലാം ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ട് ഞാനിത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് അതിനപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 3 ബെല്ലൈക്കണിൻ്റെ ഒരു ഓപ്ഷൻ വരും. അതിൻ്റെ ഏറ്റവും മുകളിൽ ഓൾ എന്ന് പറഞ്ഞ് ഒരു ബെല്ലൈക്കൺ ഉണ്ടാവും. അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി തുടർന്ന് വിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. സോ നമുക്ക് പെപ്പർ ചിക്കന് വേണ്ടിയിട്ട് എന്തൊക്കെ വേണം എന്ന് നമുക്ക് നോക്കാം. അത് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് നോക്കാം. പെപ്പർ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും പുരട്ടിയത് 1/2 കിലോ. അതിൽ ചേർക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ 4-5 വെളുത്തുള്ളി, 1 പീസ് ഇഞ്ചി പേസ്റ്റ് ആക്കിയത്, 4 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, 2 സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ കുരുമുളക് പൊടി, പിന്നീട് ജീരകം, 1 നുള്ളി ജീരകം, 1 നുള്ളി കുരുമുളക്, 1 നുള്ളി പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചത് 2 സ്പൂണോളം ഉണ്ട്. ക്രിസ്പി കിട്ടാൻ വേണ്ടി ഞാനിവിടെ 2 സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കോൺഫ്ലോർ കിട്ടാത്തവർക്ക് അരിപ്പൊടി ആയാലും മതി. 1 നാരങ്ങയുടെ നീര്, 2 സ്പൂൺ തൈര്. ഇത്രയാണ് ഇതിൽ പുരട്ടി വയ്ക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ. ഇനി ഞാനിതെല്ലാം കൂടെ പുരട്ടി വെക്കാൻ പോവാണ്. മസാലയെല്ലാം ഇതിലിട്ടിട്ടുണ്ട്. ഇനി 2 സ്പൂൺ തൈര് ഒഴിക്കാം. എല്ലാം പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അരിപ്പൊടി ബാക്കിയാണ്, അതുകൂടെ ചേർത്ത് വൃത്തിയായിട്ട് കുഴച്ച് വെക്കാം. ഇത് ഞാൻ 15 മിനിറ്റ് വയ്ക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരമണിക്കൂറോളം വെക്കാം. എത്ര വയ്ക്കുന്നോ അത്രയും സ്വാദ് കൂടും. 15 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് ഇത് വറുത്ത് പോരാം. പാൻ വെച്ച് എണ്ണ ഒഴിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നല്ലവണ്ണം ചൂടാകുമ്പോൾ മസാലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ വീട്ടിലുണ്ടാക്കണം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഇത് നല്ലതുപോലെ മൂത്തു. നമുക്കിനി ഇത് പാത്രത്തിലോട്ട് കോരിയെടുക്കാം. നമ്മുടെ പെപ്പർ ചിക്കൻ ഫ്രൈ തയ്യാറായി. എല്ലാവരും ഇഷ്ടപ്പെടും. നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒരു ഐറ്റമാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.